ടൈം ട്രാവൽ കോമഡി റൊമാൻസ് എല്ലാം ചേർന്ന പാരലൽ ലവ് എന്ന ഡ്രാമയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ജിയോങ്ങിൻ്റെ അടുത്ത് നമ്മുടെ ലിൻ വന്ന് സംസാരിക്കും. ലിൻ പറയുകയാണ്, നിനക്ക് ഇത് വിട്ടുപോകാൻ വല്ല ഉദ്ദേശമൊന്നുമില്ല അല്ലേ എന്ന്. അപ്പോൾ ജിയോങ് അറിയാണ്, ഇല്ല എൻ്റെ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന ഓർമ്മയെല്ലാം എനിക്ക് ഇവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് പറഞ്ഞ് അവനും ഫീലായിട്ട് സംസാരിക്കും. അപ്പോൾ നമ്മുടെ ലിൻ പറയുകയാണ്, എൻ്റെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ട് എന്ന് പറഞ്ഞ് സൂചിങ് പറഞ്ഞ് ആ പ്ലാൻ കൊണ്ട് കൊടുക്കും. അപ്പോൾ ജിയോങ് പറയുകയാണ്, നീ എന്താ പറയുന്നത്, ഇതൊന്നും ഇടിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, നീ ഇങ്ങനെ പറയുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല, നിനക്കൊന്ന് ബുദ്ധിയില്ലെന്നൊക്കെ പറഞ്ഞ് അവനും ഓരോന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ നമ്മുടെ ജിയോങ് എന്താ വന്ന് ചുൻസാങ്ങിൻ്റെ അടുത്ത് സംസാരിക്കും. അവളുടെ അടുത്ത് പറയുകയാണ്, നിൻ്റെ അച്ഛൻ്റെ കൂടെ ആ ഫോട്ടോ എടുത്തില്ലേ, അത് എവിടെ വെച്ചാണ് എടുത്തതെന്ന് അറിയുമെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, ഒരു മൗണ്ടനിൽ വെച്ചാണ് എടുത്തത്. അപ്പോൾ ജിയോങ് പറയും, നിനക്ക് എന്നെ അവിടെ കൊണ്ടുപോകാൻ പറ്റുമെന്ന്. ഇതേ ടൈം മാനേജർ സോ അങ്ങോട്ട് വന്നിട്ട് ചുൻസാങ് നീ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞ് അവളെ വിളിച്ചിട്ട് പോകും. അപ്പോൾ നമ്മുടെ ലിൻ എന്താ അങ്ങോട്ട് വന്നിട്ട് ജിയോങ്ങിൻ്റെ അടുത്ത് പറയുകയാണ്, ചെയർമാൻ ആ പ്ലാന് സമ്മതിച്ചിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചെല്ലണം, ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് അറിയാം. അപ്പോൾ നമ്മുടെ ജിയോങ്ങും ആ മീറ്റിംഗ് പറയുകയാണ്, ഇല്ല ഇത് റീബിൽഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് പൊളിക്കേണ്ട, ഞാൻ ആ ചെടി കണ്ടുപിടിക്കുമെന്നെല്ലാം. അപ്പോൾ ചെയർമാൻ പറയും, ഇല്ല നമുക്ക് പൊളിക്കാം, അതായിരിക്കും നല്ലത്, ഇത് പൊളിച്ചു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഈ വില്ലയിലോട്ട് വരാൻ ചാൻസ് ഉണ്ടെന്നെല്ലാം. അപ്പോൾ നമ്മുടെ ജിയോങ് പറയുകയാണ്, ഇല്ല 48 മണിക്കൂറിനുള്ളിൽ ആ ചെടി കണ്ടുപിടിച്ച് തന്നിരിക്കും, ഞാനിവിടെ നല്ലൊരു മാറ്റം തന്നെ കൊണ്ടുവരുമെന്നെല്ലാം അവനും എന്താ വാശിയോടെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ലിന്നും ഇവൻ പറഞ്ഞ അനുസരിക്കില്ല എന്നെല്ലാം മനസ്സിൽ വിചാരിക്കും. അപ്പോൾ നമ്മുടെ ജിയോങ്ങും സോവോയും അസിസ്റ്റൻറ്റും കൂടെ എന്താ ഇരിക്കുകയാണ്, എങ്ങനെ ഈ ചെടി മലയുടെ അടുത്ത് നിന്ന് കണ്ടുപിടിക്കുക, ഇവിടെ കുറേ മലയുണ്ടെന്ന് അസിസ്റ്റൻറ്റ് പറയും. അപ്പോൾ നമ്മുടെ ജിയോങ് പറയുകയാണ്, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഇത് ഒരു മലയുടെ അടുത്തുമായിരിക്കും, പിന്നെ കടലിനും അടുത്തായിരിക്കും, കടലിൻ്റെ അടുത്ത് ഇവിടെ കുറച്ചേ കാണും, അതിടെ നമുക്ക് പോയി അന്വേഷിക്കാമെന്ന്. അങ്ങനെ എന്താ അവർ ആ മാപ്പൊക്കെ വെച്ചിട്ട് വന്ന് ഡോർ ഉറക്കുമ്പോൾ ലിന്ന് നൈസാ വെളിയിൽ നിന്ന് ഡോറ് ക്ലോസ് ചെയ്ത് കാണും. അവരും അങ്ങനെ കുറേ നേരം കിടന്ന് അടിക്കുന്നുണ്ട്, ആരും തന്നെ തുറക്കില്ല. അങ്ങനെ അന്ന് അവിടെ സ്റ്റേ ചെയ്യുകയാണ്. അതിനുശേഷം അടുത്ത ദിവസം രാവിലെ നോക്കുമ്പോൾ എന്താ അവരുടെ കയ്യിലുണ്ടായിരുന്ന മാപ്പ് ഉൾപ്പെടെ കാണാനില്ല നമ്മുടെ ജിയോങ്ങും. ഇത് അവളുടെ പണിയാണ്, അവൾ സാത്താനാണ്, മറ്റേ ജിസി പറഞ്ഞത് കറക്റ്റ് തന്നെയാണെന്നെല്ലാം നമ്മുടെ ജിയോങ്ങും വിചാരിക്കും. ജിയോങ് ഇങ്ങനെ കാറിൻ്റെ അടുത്ത് വരുമ്പോൾ കാറ് പഞ്ചറായിരിക്കും. അപ്പോൾ നമ്മുടെ ജിയോങ്ങും, ഇവളെന്നെ കൊല്ലാനായിട്ട് എനിക്കെന്താ ബുദ്ധിയില്ലെന്നാണ് അവളുടെ വിചാരം, ഞാൻ കണ്ടുപിടിക്കുമെന്നല്ല അവൻ വിചാരിക്കും. അപ്പോൾ നമ്മുടെ ചൂസാങ് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ചൂസാങ്ങിൻ്റെ അടുത്ത് ചോദിക്കും, നിനക്ക് ആ മല അറിയാമോ, എവിടെയാണെന്ന് പറഞ്ഞു തരുമെന്നല്ല. അവളും ആദ്യം എന്തെന്നൊക്കെ ഇങ്ങനെ പറയാതിരിക്കുകയാണ്. അപ്പോൾ അസിസ്റ്റൻ്റ് പറയുകയാണ്, അവളങ്ങനെ പറയും സാർ, അവളുടെ അച്ഛൻ അവിടെയൊന്നുമില്ല, അവൾ ചുമ്മാ ഓരോ കഥ ഇറക്കുന്നതാണെന്ന് പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കും. അപ്പോൾ അവളും പറയുകയാണ്, ഞാൻ ഇപ്പം തന്നെ കാണിച്ചു തരാമെന്നും പറഞ്ഞ് അവളെ വിളിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ജിയോങ്ങും അസിസ്റ്റൻറ്റ് സോവും ചുൻസാങ്ങും കൂടെ ആ മലയിൽ ഇങ്ങനെ കയറുകയാണ്. അപ്പോൾ നമ്മുടെ ലിൻ എന്താ ചുൻസാങ് എവിടെയെന്ന് ഇങ്ങനെ അന്വേഷിക്കും. ഇത് നമ്മുടെ ജിയോങ്ങിൻ്റെ വേല ആയിരിക്കും, അവൻ പറഞ്ഞാലനുസരിക്കില്ല എന്നല്ല. നമ്മുടെ ലിന്നും എന്താ ആ വില്ലയിലിരുന്നിട്ട് സംസാരിക്കുകയാണ്, അവളും വിഷമിച്ചിട്ട് വന്നിട്ട് ഡ്രിങ്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ജിസി പറയും, നിനക്ക് ഫീൽ ചെയ്യല്ലേ, അവൻ ഇവിടെ ഇല്ലാത്തതിന് നിനക്ക് ഭയങ്കര ഫീലിംഗ് അല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മുടെ ലിന്നും, എന്ത് അവനൊക്കെ വേണ്ടി ഞാൻ ഫീൽ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ, ഇല്ല എന്നല്ല, അവൾ വെറുതെ കഥ ഇറക്കും. അപ്പോൾ ജിസി പറയുകയാണ്, കള്ളം പറയല്ലേ, സത്യം പറ എന്നല്ല. അപ്പോൾ നമ്മുടെ ലിൻ എന്താ ജിയോങ്ങിനെ കാണാത്തതുകൊണ്ട് ചെറിയ ഫീലിങ്സിലൊക്കെ ആണ്. ജിയോങ്ങും നമ്മുടെ ജുൻസാങ്ങിൻ്റെ അടുത്തൊക്കെ അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് അവ ഒറ്റയ്ക്ക് മല കയറി പോവുകയാണ്. അപ്പോൾ നമ്മുടെ ലിന്നിനും എന്താ നമ്മുടെ ജിയാങ്ങിനെ കുറച്ച് ഓർമ്മ വന്നിട്ട് അവളും പെട്ടെന്ന് തന്നെ ജിയാങ്ങിനെ കാണാൻ അങ്ങോട്ട് വരും. അപ്പോൾ നമ്മുടെ ജുൻസാങ്ങൊക്കെ പറയുകയാണ്, ജിയാങ് ഒറ്റയ്ക്ക് മല കയറി പോയി അത് അന്വേഷിക്കാനെന്ന്. നമ്മുടെ ലിന്നിനെന്താ പേടിയോ ആയി, എല്ലാം ടെൻഷനൊക്കെ അടിച്ചിട്ട് പെട്ടെന്ന് കയറി ചെല്ലുകയാണ്. ജിയോങ് നീ എവിടെ, ജിയോങ് നീ എവിടെ, ഇതൊക്കെ വിളിച്ചോട്ട് കയറിച്ചില്ല. അപ്പോൾ നമ്മുടെ ജിയോങ് ഞാൻ ഇവിടെ ഉണ്ട് എന്നെല്ലാം പറയും. അപ്പോൾ നമ്മുടെ ലിന്നും എന്താ പെട്ടെന്ന് അവനെ പിടിക്കുന്ന ടൈമ് രണ്ടുപേരും കൂടെ ഒരു ചെടിയുടെ മണ്ടയിൽ വന്ന് വീഴുകയാണ്. ആ ചെടിയായിരിക്കും ഇവർ ഇത്രയും നേരം അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ചെടിയും കിട്ടി, എല്ലാം ഹാപ്പി ആയെന്ന് നമ്മുടെ ജിയോങ് പറയും. അപ്പോൾ നമ്മുടെ ലിന്നിന് എന്താ ഈ ചെടി കാരണമാണ് എൻ്റെ ഫാമിലിയൊക്കെ നശിച്ചതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജിയോങ്ങിനെ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയും. അപ്പോൾ നമ്മുടെ ജിയോങ് ഞാൻ നിനക്ക് ഉണ്ടല്ലോ എന്നെല്ലാം പറയും. അങ്ങനെ അവർ ആ ചെടി കണ്ടുപിടിക്കുകയും അങ്ങനെ ഹാപ്പിയൊക്കെ ആവുകയാണ്. അങ്ങനെ മീറ്റിംഗ് നടക്കും. നമ്മുടെ ചെയർമാനും എല്ലാവരും തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ സോയിയും അവിടെ വന്നിട്ടുണ്ട്. ലിന്ന് പറഞ്ഞിട്ടാണ് സോയി വന്നത്. സോയിയുടെ ജീവൻ രക്ഷിച്ചത് നമ്മുടെ ലിന്നായതുകൊണ്ട് സോയി എന്താ ലിന്നിന് എന്ത് അത്യാവശ്യം വന്നാലും വരാമെന്നൊക്കെ പറഞ്ഞാണ്.
അപ്പോൾ ജിയോങ് എന്താ അതിൻ്റെ ഇടയിൽ കൂടി ഡയലോഗ് അടിക്കുകയാണ്, ഇവിടെ ഞാൻ എന്തായാലും ഇത് റീബിൽഡ് ചെയ്യില്ല, പിന്നെ ഹെൽപ്പ് ചെയ്ത് എല്ലാവർക്കും നന്ദി, പിന്നെ ഷെഫ് നീ കുറച്ച് ദേഷ്യം കുറയ്ക്കണമെന്നറിയാം, ഷെഫും പോടാന്നെല്ലാം പറഞ്ഞിട്ട് പോകും. അപ്പോൾ നമ്മുടെ ജിയോങ്ങും ആ എല്ലാം ഞാൻ ശരിയാക്കാമെന്നെല്ലാം വിചാരിക്കും. അപ്പോൾ നമ്മുടെ ലിന്നാണെങ്കിൽ എന്താ കുടിച്ചിട്ട് നമ്മുടെ സൂചങ്ങിൻ്റെ അടുത്ത് ക്ലോസ് ആയിട്ട് സംസാരിക്കും. സൂചങ് എന്താ പ്രോജക്റ്റിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജിയോങ്ങിന് കലിയടിച്ചിട്ട് ജിയോങ് വന്നിട്ട് ആ നീ ഓവറായിട്ട് കുടിച്ചു ഞാൻ നിന്നെ കൊണ്ടാക്കാമെന്നറിയും. അപ്പോൾ നമ്മുടെ ലിന്നും ഇല്ല എനിക്ക് ഇനി രണ്ട് പെക്കും കൂടെ കുടിക്കാൻ പറ്റുമെന്ന് പറയും. ജിയോങ് ഇല്ല വേണ്ടെന്ന് പറഞ്ഞിട്ട് അവളെ വിളിച്ചുകൊണ്ട് പോകും. അപ്പോൾ നമ്മുടെ ജിയോങ് എന്താ ലിന്നിനെയും കൊണ്ട് റൂമിൽ വരും. ലിൻ എന്താ നമ്മുടെ ജിയോങ് അന്ന് കൊച്ചിലുണ്ടാക്കിയ ബിൽഡില്ലേ അത് അവൾ സെറ്റാക്കി കാണും. നമ്മുടെ സൂചങ് പൊട്ടിച്ചത് അവൾ ഒന്നേന്ന് ശരിയാക്കി വയ്ക്കും. അപ്പോൾ ജിയോങ് ചോദിക്കുകയാണ് ഇതൊക്കെ നീ എപ്പോഴാണ് റെഡിയാക്കിയെന്ന്. ലിൻ പറയും ഞാൻ ഒറ്റയ്ക്കാണ് റെഡിയാക്കിയതെന്നല്ല. അപ്പോൾ നമ്മുടെ ജിയോങ് എന്താ പറയുകയാണ് ഞാൻ ഒരു അഗ്രിമെൻ്റ് തരാം, നിനക്ക് വീടൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞാൽ ഇനി തൊട്ട് നിനക്ക് പെർമനൻ്റായിട്ട് എൻ്റെ ഓഫീസിൽ നിൽക്കാം പിന്നെ എൻ്റെ വീട്ടിലും നിൽക്കാമെന്നെല്ലാം പറഞ്ഞിട്ട് അവൻ പ്രൊപ്പോസ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ലിന് ബോസ് നിങ്ങൾ അങ്ങനെയാണോ പറയുന്നത്, ഇല്ല ബോസ് എനിക്ക് വേണ്ട ബോസ് എന്നെല്ലാം പറയും. അപ്പോൾ നമ്മുടെ ജിയോങ് ക്ലോസ് അടുത്തായിട്ട് വന്നിട്ട് പറയാണ് എന്താ നിനക്ക് വേണ്ടാത്തത്. അപ്പോൾ നമ്മുടെ ലിന്നും കുടിച്ചിട്ടല്ലേ ഇരിക്കുന്നത്, അവളും ആ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഇരിക്കും. അപ്പോൾ പെട്ടെന്ന് എന്താ രണ്ടുപേരും കണ്ണും കണ്ട് നോക്കുകയാണ്, റൊമാൻസ് വരും. നമ്മുടെ ലിന്നും കുടിച്ചത് കാരണം ഛർദ്ദിച്ച് നമ്മുടെ ജിയോങ്ങിൻ്റെ ദേഹത്തിന് ജിയോങ്ങും എടി വട്ടേ നീട്ടി ദേഹത്ത് ഛർദ്ദിച്ച് എൻ്റെ കോട്ടൊക്കെ ആക്കി എന്നെല്ലാം പറഞ്ഞ് കോട്ടൊക്കെ മാറ്റിയിട്ട് അവളെടുത്തോണ്ട് പോവുകയാണ്. അവളും എന്താ നല്ല വെയിറ്റ് ആയിരിക്കും ജിയോങ്ങും, ഓ എലുംബൂസിന് കണക്കിരുന്നിട്ട് എന്ത് വെയിറ്റാണ് അടി എന്നെല്ലാം പറയും. അപ്പോൾ നമ്മുടെ ലിന്നെന്താ അവൻ ഷർട്ടിൻ്റെ ബട്ടൺസ് ഇങ്ങനെ ഊരാണ്. അപ്പോൾ ജിയോങ് എടി ആൾക്കാരായിട്ട് എന്തെങ്കിലും വിചാരിക്കുമോ എന്നൊക്കെ പറയും. അപ്പോൾ ലിൻ നില്ല് ബോസ് എന്നൊക്കെ പറയും. അപ്പോൾ ജിയോങ് എടി മതി മതി എന്നൊക്കെ പറയുമ്പോൾ ലിൻ പറയാണ് ബോസല്ലേ പറഞ്ഞ ബോസിൻ്റെ ഷർട്ട് ഞാൻ ആക്കിയത് ഞാൻ അത് വാഷ് ചെയ്ത് തരാമെന്ന് പറയും. അതിനുശേഷം അവൾ എന്താ വേണ്ട വേണ്ടെന്ന് പറയുമ്പോൾ അവൾ ബെൽറ്റൊക്കെ ഊരും. അപ്പോൾ ജിയോങ്ങും എടി മിണ്ടാതിരി എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ എന്താ വീണ്ടും ഛർദ്ദിക്കും. പാവം നമ്മുടെ ജിയോങ് എന്താ അവളെ കൊണ്ട് കട്ടിലിൽ കിടത്തുകയാണ്. ഞാൻ പ്രപ്പോസ് ചെയ്തപ്പോൾ ഇവളും തന്നെ നോ പറഞ്ഞത്, എന്തിനാടി നോ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. നമ്മുടെ ലിന്നു എന്താ പെട്ടെന്ന് കണ്ണുറന്നിട്ട് പറയുകയാണ് ഞാൻ ഒരു സീക്രട്ട് പറയാം നീ ആരടുത്തും പറയലേന്ന്. അപ്പോൾ നമ്മുടെ ജിയോങ്ങും ആ പറയാൻ പറയും. അപ്പോൾ അവൾ പറയും ഞാൻ ഫ്യൂച്ചറിൽ നിന്ന് വന്നതാണ് ഞാൻ, പിന്നെ ഞാൻ നിന്നെക്കാട്ടി 8 വയസ്സ് മൂത്തതാണ്, നീ പിന്നെ എന്നെ എങ്ങനെ പ്രേമിക്കാനാണ്. അപ്പോൾ ജിയോങ്ങും പറയും നിനക്കൊരു കാര്യം അറിയോ ഞാനും ഫ്യൂച്ചറിൽ നിന്ന് വന്നതാണെന്ന്. അപ്പോൾ ലിന്നു നീയും ഫ്യൂച്ചറിൽ നിന്ന് വന്നതാണോ. അപ്പോൾ ജിയോങ് പറയും അതെ നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് ജീവിച്ച് കുറേ കുട്ടികളൊക്കെ പ്രസവിക്കാമെന്ന് പറയും. അപ്പോൾ ലിന്നും ആ നല്ല രസമായിരിക്കുമല്ലേ എന്നൊക്കെ പറയാം. അടുത്ത ദിവസം രാവിലെ നമ്മുടെ ലിന്നു എണീക്കുമ്പോൾ ജിയോങ് അടുത്തിടക്കും. ലിന്നും പെട്ടെന്ന് എന്താന്നൊക്കെ പറഞ്ഞ് എണീക്കും. അപ്പോൾ ജിയോങ് അറിയാണ് നിനക്ക് ഇന്നലെ സംഭവിച്ചതൊന്നും ഓർമ്മയില്ലേന്ന്. അപ്പോൾ ലിന്നും ഞാൻ എന്ത് സംഭവിച്ചെന്ന് ചോദിക്കും. അപ്പോൾ ജിയോങ് അറിയാണ് അവനെ പ്രപ്പോസ് ചെയ്ത് റിജക്റ്റ് ചെയ്ത കാര്യമൊന്നും പറയാണ്ട് പറയും അല്ല നീ ഇന്നിട്ട് എൻ്റെ ഷർട്ടക്കുരി ബെൽറ്റക്കുരി എന്ന് പറയും. അപ്പോൾ നമ്മുടെ ലിന്നും മതി എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറയും. അപ്പോൾ അവർ രാവിലെ തന്നെ എന്താ തിരിച്ച് ഓഫീസിൽ പോവുകയാണ്. ഇവരെ രണ്ടുപേരെ ഇടയ്ക്കായിരിക്കും നമ്മുടെ സോവോ കയറി നിങ്ങൾ രണ്ടുപേരും മിണ്ടണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നത്. അങ്ങനെ ഓഫീസിൽ ചെല്ലുമ്പോൾ മീറ്റിങ്ങിലിരിക്കുമ്പോൾ മറ്റേ എനിമി പറയാണ് നോക്ക് ഇവനെതിരെ കുറേ കമൻസൊക്കെ വന്നിട്ടുണ്ടെന്ന്, ഒന്ന് വീണ്ടും കുറേ തെറ്റായിട്ടുള്ള റിവ്യൂസ് വന്നിട്ടുണ്ട്, നീ എന്തിനും ആവശ്യമില്ലാണ്ട് ചെന്ന് ആ പ്രൊജക്റ്റൊക്കെ എടുത്ത് നോക്കാൻ പോയത് എന്നൊക്കെ പറഞ്ഞ് വെറുതെ നമ്മുടെ ജിയോങ്ങിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ജിയോങ് നിനക്ക് എന്താ എൻ്റെ അടുത്ത് ഇത്ര കലി എന്നൊക്കെ പറയും. അപ്പോൾ ജിയോങ്ങിന് എന്ത് ചെയ്യുമെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ അവൻ്റെ ഓഫീസിലുള്ളവർ നോക്കുകയാണ് ജിയോങ്ങിനെ, ഇനി നമുക്ക് എങ്ങനെ ഹെൽപ്പ് ചെയ്യാം, ഇതാരായിരിക്കും ഈ കമൻ്റ് ഇട്ടത്, മാനേജർ സോവോ ആയിരിക്കോ അല്ലെങ്കിൽ നമ്മുടെ ലിന്നായിരിക്കോ നമ്മുടെ ജിയോങ്ങിനെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഇട്ടത് എന്നൊക്കെ അവർ വിചാരിക്കും. ഇതേ ടൈം നമ്മുടെ ലിന്ന് അങ്ങോട്ട് വരും. അപ്പോൾ എല്ലാവരും അയ്യോ ലിന്ന് ഇത് കേട്ടു എന്നൊക്കെ വിചാരിക്കും. ലിന്ന് വന്നിട്ട് ജിയോങ്ങിൻ്റെ അടുത്ത് പറയാണ് നമുക്ക് കുറച്ച് ഡൊണേഷൻസ് നടത്താം, അതാകുമ്പോൾ നിങ്ങളുടെ നമുക്ക് കുറച്ച് ഡൊണേഷൻസ് നടത്താം, അതാകുമ്പോൾ നിങ്ങളുടെ പേര് കുറച്ചും കൂടെ നല്ലതാവും, ഇതൊക്കെ പോകുമെന്ന്. അപ്പോൾ ജിയോങ്ങും ആ ഓക്കെ എന്നെല്ലാം പറയും. അപ്പോൾ നമ്മുടെ ജിയോങ് എന്താ ഓരോ ഇലയെടുത്ത് കളഞ്ഞിട്ട് ലിന്നെൻ്റെ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യോ ഇല്ലയോ ചെയ്യോ ഇല്ലയോ എന്ന് പറഞ്ഞിട്ട് ഓരോ ഇലയെടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കും. ലാസ്റ്റ് ചെയ്യില്ല എന്ന് വരും. അപ്പോൾ ജിയോങ് എന്താ ഇവളെൻ്റെ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യാത്തതെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ലിന്നും അങ്ങോട്ട് വന്നിട്ട് എന്താ സാർ ചെയ്യുന്നതെന്ന് ചോദിക്കും. ജിയോങ്ങും ഇല്ല ചുമ്മാ ഇല പറിച്ച് കളയായിരുന്നു എന്ന് പറയും. അപ്പോൾ ലിന്നും ഇത്രയും സീരിയസ് ഇഷ്യൂ നടക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ചൈൽഡിഷായിട്ട് ബിഹേവ് ചെയ്യുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ജിയോങ്ങും ഇല്ലല്ലോ ഞാൻ ചുമ്മയാണെന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ ചെയർമാൻ എന്താ സൂചങ്ങിൻ്റെ അടുത്ത് പറയുകയാണ് ഞാൻ നിന്നെ നല്ലവനെന്നാണ് കരുതിയത്, നീ എന്തുമാത്രം കാര്യങ്ങൾ ഞാൻ അറിയാതെ ചെയ്തു, നീ എന്തിനാ ജിയോങ് ചെയ്ത റൂഫ് ടോപ്പ് പ്രോജക്റ്റ് നിൻ്റെ പേരിലാക്കാൻ വേണ്ടി നീ ആരും അറിയാണ്ട് ഓരോന്നും ചെയ്തുകൊണ്ടിരുന്നേ, നീ എന്തിനാ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്, ഞാൻ ഒരിക്കലും കരുതിയില്ല നീ നന്നാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ അടുത്ത് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതിനുശേഷം നമ്മുടെ ജിയോങ് എന്താ അവൻ്റെ കാർ ഇങ്ങനെ
വിൽക്കാൻ വേണ്ടി തീരുമാനിക്കും. കാരണം അവന് ഡൊണേഷൻ ചെയ്യാൻ പൈസയുടെ ആവശ്യമുണ്ട്. നമ്മുടെ ലിന്നെ അതായിരിക്കും അന്ന് വന്ന് പറഞ്ഞത്. അവനും ആ ഓക്കെ ഞാൻ മാനേജ് ചെയ്യാമെന്നൊക്കെ പറയും. ഈ കാറിൻ്റെ അടുത്ത് അയ്യോ എൻ്റെ കാറേ ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് അതിങ്ങനെ വിൽക്കുകയാണ്. അതിനുശേഷം അവ അവിടെ ഒരു ബൈക്ക് കിടക്കുന്ന കണ്ടിട്ട് ആ ബൈക്ക് വാങ്ങുകയാണ്. അതിനുശേഷം ആ ബൈക്കിൽ വീട്ടിൽ വരും. അപ്പോൾ നമ്മുടെ ലിന്നും എന്താ കാർ എവിടെയും ചോദിക്കുമ്പോൾ നമ്മുടെ ജിയോങ്ങും അല്ല ഒന്നുമില്ലാന്നറിയാം. അപ്പോൾ ലിന്നും പറയുകയാണ് കാർ വിറ്റല്ലേ എന്ന്. അപ്പോൾ ജിയോങ് നീ ഇങ്ങനെ മനസ്സിലാക്കിയെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ലിന്നു പറയുകയാണ് എന്തിനാണ് കാറ് വിറ്റത്, കാർ നിങ്ങൾക്ക് 25-ാമത്തെ വയസ്സിൽ ഗിഫ്റ്റ് കിട്ടിയതല്ലേ, എന്തിനാവശ്യമില്ലാണ്ട് കാറൊക്കെ വിറ്റത്, പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾ വിറ്റിങ്ങി തന്നെ ഈ പൈസയൊക്കെ നിങ്ങൾക്ക് എന്തായാലും 2020 ആകുമ്പോൾ എന്തായാലും കിട്ടിയിരിക്കും, ഈ ചെടിയിൽ നിന്ന് അധികം പ്രോഫിറ്റ് നിങ്ങൾക്ക് കിട്ടുമെന്ന്. അപ്പോൾ നമ്മുടെ ജിയോങ് പറയുകയാണ് അല്ല അതൊക്കെ നിനക്കെങ്ങനെ അറിയാമെന്ന്. അപ്പോൾ ലിന്നും പെട്ടെന്ന് അറിയാണ് ഞാൻ ഒരു നോട്ട് വായിച്ചു അതിൽ നിന്നൊക്കെയാണ് എനിക്ക് പറയാൻ പറ്റിയെന്ന്. അപ്പോൾ നമ്മുടെ ജിയോങ് എന്താ ഇവളിനി അന്ന് പറഞ്ഞ കറക്റ്റായിരിക്കും, ഇവൾ ഫ്യൂച്ചറിൽ നിന്ന് വന്നതാണോ എന്നൊക്കെ വിചാരിക്കും. അങ്ങനെ അടുത്ത ദിവസം അസിസ്റ്റൻറ്റിൻ്റെ അടുത്ത് നോക്കിയാണ് എടാ ഈ ടൈം ട്രാവലിനെയൊക്കെ കുറച്ചിട്ട് നിനക്ക് എന്താ ചിന്തിക്കുന്നത്, അതൊക്കെ സത്യമാണോ എന്ന്. അപ്പോൾ അസിസ്റ്റൻറ്റും പറയും സാറിന് എന്താ വട്ടാണോ അതൊന്നും നടക്കില്ല എന്ന്. അപ്പോൾ ജിയോങ് നിൻ്റെ അടുത്ത് ചോദിക്കണ്ടായിരുന്നു എന്നല്ല വിചാരിക്കും. അങ്ങനെ നൈറ്റ് നമ്മുടെ സൂചിങ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജിയോങ് പറയാണ് നീ എനിക്കായിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് വർക്കൊന്നും ചെയ്യണ്ട നീ പൊക്കോളാൻ. ഇതേ ടൈം അങ്ങോട്ട് നമ്മുടെ ലിൻ വരും, പകയ ലിൻ. അവളുടെ പേര് നമുക്ക് ജുന്നെന്ന് വിളിക്കാം, കാരണം നമ്മുടെ ലിന്നിൻ്റെ പണ്ടത്തെ പേര് ജുന്നെന്നായിരുന്നു. അവൾ നമ്മുടെ സൂചി ഇങ്ങനെ ബ്രേക്കപ്പ് ചെയ്ത ടൈം ആയിരിക്കും പേരൊക്കെ ഓഫീഷ്യലായിട്ട് മാറ്റി ലിന്നെന്നാക്കിയത്. അപ്പോൾ ജുന്നെന്താ വന്നിട്ട് സൂചിൻ്റെ അടുത്ത് പറയുകയാണ് നീ എന്താ ഞാൻ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തരാത്തെ, നീ എന്താ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തതെന്നെല്ലാം. അപ്പോൾ അവൻ എനിക്ക് വർക്കുണ്ടായിരുന്നെന്നെല്ലാം പറയും. അപ്പോൾ എന്താ നമ്മുടെ സൂചിങ്ങനെന്താ അവൾ കൂടെ പിടിച്ചു കൊടുക്കും അടമാകെ വരുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന നമ്മുടെ ജിയോങ്ങും നോക്ക് അവന് വരെ ഉണ്ട് ഗേൾഫ്രണ്ട്. ഞാൻ എന്തിനിങ്ങനെ ജീവിക്കുന്നത്, ഒരുത്തിയുണ്ട് അവളെനിക്ക് കൊട പിടിച്ച് തരാൻ പോലും വന്നില്ല, നോക്കിക്കോ അവളുടെ ശമ്പളം ഞാൻ കട്ട് ചെയ്തളയോന്നെല്ലാം. ഇതേ ടൈം നമ്മുടെ ജുന്നെന്താ വിചാരിക്കുകയാണ് ഈ സാറിന് കൊട കൊണ്ടു കൊടുക്കാമെന്ന്. അപ്പോൾ സൂചനയും ഇല്ല അതിൻ്റെ ആവശ്യമൊന്നുമില്ല നമുക്ക് പോവാമെന്ന്. അപ്പോൾ അങ്ങോട്ട് നമ്മുടെ ലിൻ വന്നിട്ട് എന്താ ജിയോങ്ങിന് കൊട കൊടുക്കും. അപ്പോൾ ജിയോങ്ങും ആ എന്താ വന്നതെന്നൊക്കെ പറയുമ്പോൾ ലിൻ പറയുകയാണ് അല്ല എൻ്റെ ശമ്പളമൊക്കെ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ അതുകൊണ്ടാണ് വന്നതെന്ന്. അങ്ങനെ രണ്ടുപേരും രണ്ട് കൊടയിൽ നടക്കുകയാണ്. അപ്പോൾ ജിയോങ് പറയും അല്ല നമ്മളിങ്ങനെ രണ്ട് കൊടയിൽ നടക്കുന്നതിനെ കട്ടിയും ഒരു കൊടയിൽ നടന്നോടേന്ന്. അപ്പോൾ ലിൻ പറയും എന്തിനാ നമ്മളതിൽ ഇപ്പോൾ രണ്ട് കൊടയുണ്ടല്ലോ, സോ രണ്ട് കൊടയിൽ നടക്കുന്നതല്ലേ നല്ലതെന്ന്. അപ്പോൾ ജിയോങ് ഈ കൊച്ചിന് റൊമാൻസ് ഒന്നും അറിയില്ല എന്ന് തോന്നുന്നു എന്നെല്ലാം വിചാരിക്കും. അവനും എന്താ ആ ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അവളുടെ കൊടയിൽ കയറിയിട്ട് ഞാൻ നിനക്ക് കൊട പിടിച്ചു തരാം, എന്ന് നിൻ്റെ കൂടെ ഇങ്ങനെ ഒരുമിച്ചിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയും. അപ്പോൾ ലിന്നു ആ കൊട പിടിച്ച് വാങ്ങിച്ചിട്ട് പറയുകയാണ് ഞാൻ സാറിൻ്റെ അസിസ്റ്റൻ്റ് അല്ലേ, അപ്പോൾ ഞാനാണ് സാറിന് കൊട പിടിച്ച് തരേണ്ടതെന്ന്. അപ്പോൾ നമ്മുടെ ജിയോങ് എന്താ അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. അപ്പോൾ ലിന്നു സാർ മക പെയ്യുന്നു എന്ന് പറയുമ്പോൾ ജിയോങ് പറയുകയാണ് നിൻ്റെ കൂടെ വരുന്നതിനെക്കാട്ടി ഈ മക നനയുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് അവൻ ഫീലായിട്ട് അങ്ങോട്ട് പോവും. അപ്പോൾ അടുത്ത ദിവസം നമ്മുടെ ലിന്നു വന്ന് ഫ്രിഡ്ജ് തുറക്കുമ്പോൾ എല്ലാ ജ്യൂസിലും ഓരോ സാധനത്തിലും ഇത് ലിന്നിൻ്റെത് ഇത് ജിയോങ്ങിൻ്റെതെന്ന് പറഞ്ഞ് പേര് ചെയ്തു. ലിന്നു എന്ത് സാർ ഇങ്ങനെ ചെയ്യുന്നത് പറഞ്ഞിട്ട് വഴക്കൊക്കെ കൊടുക്കും. അടുത്ത ദിവസം ഓഫീസിൽ വരുമ്പോൾ എല്ലാ സ്റ്റാഫിനെയും വിളിച്ചിട്ട് എല്ലാ കാര്യങ്ങളും സെറ്റല്ലേ, ഈ ഡൊണേഷൻ ചെയ്യുമ്പോൾ വീഡിയോ ഒക്കെ ഫേക്ക് ആണെന്ന് കൂടി നിങ്ങൾ പ്രൂവ് ചെയ്യണമെന്നറിയും. അപ്പോൾ സ്റ്റാഫ് ഞങ്ങളത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു പിന്നെ ഈ ഡൊണേഷനും കൂടി ചെയ്യുമ്പോൾ എല്ലാം തന്നെ ഓക്കെ ആവുമെന്നറിയും. സൂചന പറയുകയാണ് അല്ല എൻ്റെ വർക്കിൽ കുറച്ചും കൂടി ടൈം വേണം, ഞാൻ സോ ഓർഡർ എടുത്ത് ഞാൻ ഇത് ചെക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു 2 ദിവസത്തെ സമയം കൂടി വേണമെന്ന്. അപ്പോൾ നമ്മുടെ ജിയോങ് എന്താ ജുന്നിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യുകയാണ്. നമ്മുടെ പഴയ ലിന്നിനെ കുറിച്ചിട്ട് അസിസ്റ്റൻറ്റും അതൊക്കെ പോയി അന്വേഷിച്ചിട്ട് വരും. അപ്പോൾ നമ്മുടെ ജിയോങ് ഇതൊക്കെ നോക്കിയിട്ട് അയ്യോ ഇനിയിപ്പോൾ അവൾ ഫ്യൂച്ചറിൽ നിന്ന് വന്നതാണോ എന്നൊക്കെ ചിന്തിക്കും. അപ്പോൾ അസിസ്റ്റൻറ്റ് പറയുകയാണ് സാർ ഈ ടൈം ട്രാവലൊക്കെ ഞാൻ ഡ്രാമയിലും മൂവീസിലൊക്കെ കണ്ടിട്ടുണ്ട്, അവർ ലവേഴ്സിനൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ 2020-ൽ നിന്ന് 2010-ലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർ ആരെ പ്രേമിക്കാൻ വേണ്ടിയായിരിക്കും വന്നത് എന്നൊക്കെ പറയും. അപ്പോൾ ജിയോങ്ങും ഇതൊക്കെ ആലോചിക്കുകയാണ്. അപ്പോൾ സൂചന എന്താ വന്നിട്ട് ലിന്നിൻ്റെ അടുത്ത് സംസാരിക്കും. ലിന്നിൻ്റെ അടുത്ത് പറയുകയാണ് എല്ലാവരും എന്നെ തെറ്റായിട്ടാണ് കരുതുന്നത്, ഞാൻ അന്ന് ആ പ്ലാൻ കൊടുത്തത് അത് കുറച്ചും കൂടി ആ വില കുറച്ചും കൂടി നന്നാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് റീബിൽഡ് ചെയ്യാമെന്ന് പറഞ്ഞത്, പക്ഷേ എല്ലാവരും എന്നെ തെറ്റായിട്ടാണ് കരുതുന്നത്. ഞാൻ ഈ പ്രോജക്റ്റ് ചെയ്ത് കഴിഞ്ഞു പിന്നെ സോവോടെ കാണിക്കുന്നതിന് മുമ്പ് നിങ്ങളത് കാണിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ടാണ് വന്നതെന്ന് പറയും. അപ്പോൾ ലിന്നും പറയുകയാണ് ഞാൻ നിന്നെ വിശ്വസിക്കുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ ജുന്ന എന്താ ഗൂഗിളിൽ സെർച്ച് ചെയ്യാണ് എങ്ങനെ ലവ് എന്നെ ഇമ്പ്രസ് ചെയ്യാമെന്ന്. അപ്പോൾ ഗൂഗിളിൽ ഓരോ ഐഡിയ ഒക്കെ പറയാം, അവൾ വിചാരിക്കുകയാണ് നമ്മൾ ഓഫീസിൽ പോയി നോക്കാം അവനെ സർപ്രൈസ് ആയിട്ട് വിസിറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ നമ്മുടെ ജിയോങ് എന്താ ചെന്ന് ചെയർമാനെ കാണും. അപ്പോൾ ചെയർമാൻ പറയുകയാണ് നീ എന്തിനാ ആ സൂചിങ്ങനെ നിന്റെ കൂടെ നടത്തുന്നത്, അവൻ നീ അറിയാതെ ഓരോന്നൊക്കെ ചെയ്യുന്ന കണ്ടില്ലേ,
നീ ഇനി അവനെ നിൻ്റെ കൂടെ നിർത്തരുത് എന്നൊക്കെ. അപ്പോൾ നമ്മുടെ ലിന്ന് വർക്ക് ചെയ്യുമ്പോൾ ഓഫീസിലുള്ള സ്റ്റാഫ്സൊക്കെ ഓരോന്ന് സംസാരിക്കും, ഇങ്ങനെ സൂജ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന വിടാൻ പോവാണ്, പിരിച്ചുവിടാൻ പോവാണ് എന്നുള്ള ന്യൂസൊക്കെ. അപ്പോൾ നമ്മുടെ ലിന്നും പെട്ടെന്ന് സൂജ ഇങ്ങനെ കാണാൻ പോവാണ്, നമ്മുടെ ജിയോ ഇങ്ങനെ ഇടിച്ചിട്ടിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ലിന്ന് ചെല്ലുമ്പോൾ നമ്മുടെ സൂജ ഇങ്ങനെ ഒരു ഫോണിൽ സംസാരിക്കുകയാണ്, നമ്മളുടെ പ്ലാനൊക്കെ എന്തായാലും വർക്കൗട്ട് ആവുമെന്ന്. നമ്മുടെ ലിന്ന് വരുമ്പോൾ ഉടനെ അവൻ സെറ്റ് അഭിനയിക്കും, അവൾ പറയുകയാണ് എന്താ ഇവിടെ നിൽക്കുന്നതെന്ന്. അപ്പോൾ നമ്മുടെ സൂജ പറയാണ് അല്ല എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കണമെന്ന് തോന്നിയെന്ന്. അപ്പോൾ ലിൻ പറയും അല്ല എന്താന്നൊക്കെ പറഞ്ഞിട്ട് അവളും എന്താ അവൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ നമ്മുടെ ജിയോങ് വരുന്ന കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ സൂജങ് എന്താ അവളെ ഹഗ് ചെയ്തിട്ട് എൻ്റെ കൂടെ തന്നെ ഇരിക്കണമെന്ന് പറയും. അപ്പോൾ ജിയോങ് ഓ നീ സൂജങ്ങിനെ ലവ് ചെയ്യാൻ വേണ്ടിയാണല്ലേ ഈ ടൈം ട്രാവൽ ചെയ്ത് വന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് അവൻ്റെ റൂമിൽ പോവാണ്. അപ്പോൾ നമ്മുടെ ജിയോങ് എന്താ അവിടെ ഇരിക്കുന്ന ടൈം അസിസ്റ്റൻ്റ് വരും, അസിസ്റ്റൻ്റ് അടുത്തും കുറച്ച് ദേഷ്യപ്പെട്ടിട്ട് അവൻ വെളിയിൽ ഇറങ്ങി വരുമ്പോൾ അവിടെ നമ്മുടെ ജുൻ കാണും. അവനും എന്താ ലിന്നെന്ന് വിചാരിച്ച് സംസാരിക്കാൻ പോകുമ്പോൾ ജുൻ പറയുകയാണ് അല്ല എൻ്റെ ലവറിനെ അറിയോ, എൻ്റെ സൂചന എന്നാണ് പേര്, ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ. അപ്പോൾ നമ്മുടെ ജിയോങ് ഷോക്കായി നിൽക്കും, അവനും എന്താ പറയുകയാണ് അവൻ 13th ഫ്ലോറിലുണ്ടെന്ന്. അപ്പോൾ ജുനും എന്താ പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങോട്ട് പോകും. അപ്പോൾ അവളുടെ ബ്രേസ്ലേറ്റ് അവിടെ വീണാണ്. അവനും എന്താ വിചാരിക്കുകയാണ് ഇവൾ വന്നത് സൂചിങ്ങനെ പ്രേമിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ എന്നെ പ്രേമിക്കാൻ വേണ്ടി അല്ലാന്ന്. അപ്പോൾ ജുൻ വന്നിട്ട് നമ്മുടെ സൂചിങ്ങനെ കാണാണ്. അപ്പോൾ സൂചങ്ങ പറയുകയാണ് ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ ഓഫീസിൽ വരല്ലേ എന്ന്, എന്തിനാണ് വന്നേന്നെല്ലാം. അപ്പോൾ നമ്മുടെ ജുൻ പറയുകയാണ് ഞാൻ നിന്നെ ചുമ്മാ സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയാണെന്ന്. അപ്പോൾ നമ്മുടെ സൂചിങ്ങനെ ഒരു കോൾ വരും, ജുനും ആരാന്നൊക്കെ ചോദിക്കുമ്പോൾ സൂചങ്ങ ഒന്നും പറയില്ല. അപ്പോൾ നമ്മുടെ ജുന്ന് പറയുകയാണ് ഇത് ലിന്നല്ലേ അവളല്ലേ എന്നൊക്കെ പറയുക. അപ്പോൾ സൂചങ്ങ പറയുകയാണല്ലോ നീ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ ജുൻ പറയുകയാണ് ഓ നീ അവളെ പ്രേമിക്കുകയാണല്ലേ, ഏതാ ലിന്നെ എനിക്ക് അവളെ കാണണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കും. അതോടെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. അപ്പോൾ എല്ലാ എപ്പിസോഡും മിസ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. താങ്ക് ഫോർ വാച്ചിങ്.